ബഹ്റിനിൽ തന്നെ ഏറ്റവും നല്ല ഷവർമാസ് ആൻഡ് ഗ്രിൽസ് കിട്ടുന്ന എസ്കന്തോൺ ഷവർമാസ് ആൻഡ് ഗ്രിൽസിലാണ് ഞാനെന്നുള്ളത്. വൈകിട്ട് 6 മണിക്ക് ശേഷം ഇവിടേക്ക് വന്ന എന്താണ് ഇവിടുത്തെ ഷവർമാസിൻ്റെയും ഗ്രിൽസിൻ്റെയൊക്കെ റേഞ്ച് നിങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. നോർമൽ ഷവർമയും മാൽഗൂം ഷവർമയും വെറൈറ്റീസ് ഓഫ് ഗ്രിൽസും ഇവർക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. നോർമൽ ഷവർമയ്ക്ക് 450 ഫിൽസും മാൽഗൂം ഷവർമയ്ക്ക് 550 ഫിൽസുമാണ് ഇവിടുത്തെ റേറ്റ്. ഞാനിവിടുന്ന് സ്ഥിരമായിട്ട് ഷവർമ കഴിക്കാറുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ഇവരുടെ മാൽഗൂം ഷവർമയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇനി കാര്യത്തിലേക്ക് വരാവേ. മാൽഗൂം ഷവർമയുടെ ഫില്ലിങ്സ് ആയിട്ട് ഇവർ യൂസ് ചെയ്തിരിക്കുന്നത് കൂടുതലും ചിക്കൻ തന്നെയാണ്. അതിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസും ലെറ്റ്യൂസും കുറച്ച് വെജിറ്റബിൾസും പിന്നെ ഇവരുടെ മെയിൻ ആയിട്ടുള്ള 2 ലെയർ ചീസ് സ്ലൈസുമാണ് കേട്ടോ. പിന്നെ ഇവർ യൂസ് ചെയ്തിരിക്കുന്ന ബ്രെഡും നല്ല സോഫ്റ്റാണ്. ഇവരുടെ മാൽഗൂം ഷവർമ ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. സ്പോട്ട് നമ്മുടെ ഹൂറ പെട്രോൾ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. നല്ല അടിപൊളി ഷവർമാസും ഗ്രിൽസും കഴിക്കാൻ നേരെ വിട്ടോ നമ്മൾ എസ്കൻഡ്രോൺ ഷവർമാസ് ആൻഡ് ഗ്രിൽസിലേക്ക്. അപ്പോൾ നമുക്ക് മറ്റൊരു സ്പോട്ടിൽ കാണാം. ബൈ ബൈ.